श्रीयुता पदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं भर्जनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रियं वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दं महनौमि सर्वानन्दकरं परं हरिनामप्रददेवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गुरुषे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिनि नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे हरे बोल। ചന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय। ഇന്ന് സ്കന്ധം 1 അധ്യായം 3 ശ്ലോകം 28 വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേ ചാംസ കലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം നൃടയന്തി യുഗേ യുഗേ. ഏതേ ചാംസ കലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം നൃടയന്തി യുഗേ യുഗേ. ഏതേ ചാംസ കലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം നൃടയന്തി യുഗേ യുഗേ. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് 2 പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേ ചാംസ കലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം നൃഡ്യന്തി യുഗേ യുഗേ. ഏതേ ചാംസ കലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം നൃഡയന്തി യുഗേ യുഗേ. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേ ചാംസ കലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം നൃടയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേച്ചാം ചകലപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരീവാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലിയുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേചാം ശകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേ ചാം ശകല പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഏതേ ചാംശകല പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദ്യ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേ ചാം ശകലാ പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേ ചാം സകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേചാം സകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഏതേചാം ശകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏരേ ചാം ശകല പുംസഃ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതീദേവി മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേചാം സകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ ശ്രീജ കൃഷ്ണ. മാതാജി ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേ ചാംശ കലപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേചാം സകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
मल्लिका माता जी हरे कृष्णा। हरे कृष्ण प्रभुजी। चलिए माता जी हरे नमो भगवते वासुदेवाय हेदेशं सकल पुंस कृष्णस्तु भगवान् स्वयं इन्द्रारिव्याकुलं लोकं मृडयन्ति युगे युगे। हरे कृष्ण। हरे कृष्णा। रजनी माता जी हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए नमो भगवते वासुदेवाय एते चांशकलपुंसः कृष्णस्तु भगवान् स्वयं इन्द्रारिव्याकुलं लोकं मृडयन्ति युगे युगे। हरे कृष्ण। हरे कृष्ण। मिनी माता जी हरे कृष्णा। हरे कृष्णा प्रभु जी। चलिए नमो भगवते वासुदेवाय एते चांशकलपुंसः कृष्णस्तु भगवान् स्वयं इन्द्रारिव्याकुलं लोकं मृडयन्ति युगे युगे। हरे कृष्ण। हरे कृष्ण। ഹരേ കൃഷ്ണ. അപ്പോ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത് അല്ലെ. നേരത്തെ നമ്മൾ കുറെ അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ ഭഗവാന്റെ. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ആരാണെന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നല്ലേ. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറഞ്ഞു തരും. നമുക്കതിന്റെ പദാനുപദാർത്ഥവും വിവർത്തനം ഭാവാർത്ഥവും ഒക്കെ നോക്കാം. ഏതേ ചാംസകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഏത് ഇവയൊക്കെ ച അംശ അംശങ്ങൾ കലഹ പൂർണ്ണാംശങ്ങളുടെ അംശങ്ങൾ പുംസഹ പരമപുരുഷനെ കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാൻ തു എന്നാൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ സ്വയം സ്വയം ഇന്ദ്ര അരി ഇന്ദ്രവൈരികൾ വ്യാകുലം പ്രക്ഷുബ്ധമായി ലോകം സർവഗ്രഹങ്ങളും മൃഡയന്തി സംരക്ഷണം നൽകുന്നു യുഗേ യുഗേ വ്യത്യസ്ത യുഗങ്ങളിൽ. വിവർത്തനം പ്രഭാതിച്ച് മുകളിൽ പ്രതിപാദിച്ച സർവ അവതാരങ്ങളും പൂർണ്ണാധികാരമുള്ള പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളോ ആണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നാസ്തികന്മാർ എപ്പോഴൊക്കെ പ്രശ്നമുണ്ടാക്കുന്നുവോ അപ്പോഴൊക്കെ അവർ ഭൂമിയിൽ അവതരിക്കുകയും ആസ്തികന്മാരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ മുകളിൽ പ്രതിപാദിച്ചെന്ന് പറഞ്ഞാൽ നമ്മള് ഇത്രയും നേരം 22 അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. അതുകൂടാതെ അതിന്റെ പിന്നീട് പർപ്പട്ടിൽ പ്രഭുപാദര് അതിൽ ഉൾപ്പെടാത്ത വേറെ 15ഓളം അവതാരങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നല്ലേ. അപ്പോ ഈ അവതാരങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ അവതാരങ്ങളൊക്കെ ഭഗവാന്റെ പൂർണ്ണാധികാരമുള്ള പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളോ ആണെന്ന് പറഞ്ഞു അല്ലെ. നമ്മൾ നേരത്തെ ഭഗവാന്റെ കുറെ തരത്തിലുള്ള അവതാരങ്ങളെ പഠിച്ചു അല്ലെ. ഗുണാവതാരങ്ങള്, പിന്നെ മന്വന്തര അവതാരങ്ങള്, പുരുഷാവതാരങ്ങള്, ലീലാവതാരങ്ങള് അല്ലെ, ശക്തിയാവേശ അവതാരങ്ങൾ, അങ്ങനെ അനേകം അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലെ ഭഗവാന്റെ. അപ്പൊ ഇവിടെ പറയുന്നു എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമദിവ്യോത്തമ കൃഷ്ണനാകുന്നു അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത് അവതാരിയാണ് അല്ലെ. ആ അവതാരിയിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടായിട്ടുള്ളത്. എല്ലാറ്റിന്റെയും സ്രോതസ് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതിന്റെ ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സുവർണ പ്രഭു മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഈ വിശേഷ ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനെ മറ്റ് അവതാരങ്ങളിൽ നിന്നും വേർതിരിച്ച് കാണിക്കുന്നു. അദ്ദേഹത്തെ അവതാരങ്ങളുടെ മധ്യേ ചേർത്തിരിക്കുന്നു. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കൃപയാൽ സ്വയം അതീന്ദ്രിയ ധാമത്തിൽ നിന്നും അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. അവരോഹണം ചെയ്യുന്നവൻ എന്നാണ് അവതാരത്തിനർത്ഥം.
സവിശേഷമായ ദൗത്യ നിർവഹണത്തിനായി ഭഗവാന്റെ സർവ്വ അവതാരങ്ങളും ഭഗവാൻ സ്വയവും ഭൗതിക ലോകത്തിലെ വ്യത്യസ്ത ഗ്രഹങ്ങളിൽ വിഭിന്ന ജീവിവർഗങ്ങളിൽ അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. ചിലപ്പോൾ ഭഗവാൻ സ്വയം ആഗതനാകുന്നു, മറ്റു ചിലപ്പോൾ ഭഗവാന്റെ വ്യത്യസ്ത പൂർണ്ണാംശങ്ങളും അല്ലെങ്കിൽ പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളോ അല്ലെങ്കിൽ ഭഗവാനാൽ അധികാരപ്പെടുത്തപ്പെട്ട ഭഗവാന്റെ പാർത്ഥക്യ ഘടകങ്ങൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ ഭൗതിക ലോകത്തിൽ സവിശേഷമായ കൃത്യനിർവഹണത്തിന് അവരോഹണം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഭഗവാൻ സർവസമ്പന്നനും സർവശൗര്യനും സർവകീർത്തിമാനും സർവസൗന്ദര്യകനും സർവവിജ്ഞാനിയും സർവപരിത്യാഗിയുമാണ്. പൂർണ്ണാംശങ്ങളിലൂടെയോ പൂർണ്ണാംശത്തിന്റെ അംശങ്ങളിലൂടെയോ അവയൊക്കെ ഭാഗികമായി പ്രത്യക്ഷമാകുമ്പോൾ ആ സവിശേഷ കർമ്മ നിർവഹണത്തിനായി ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളുടെ പ്രാദുർഭാവം ആവശ്യമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മുറിയിൽ ചെറിയ വൈദ്യുതി വിളക്ക് പ്രകാശിക്കുന്നുവെങ്കിൽ വിദ്യുത് ശക്തി കേന്ദ്രത്തിൽ ആ ചെറിയ വൈദ്യുത വിളക്ക് പ്രകാശിക്കാൻ തക്ക മാത്രം വൈദ്യുതി ഉൽപാദനമേ ഉള്ളൂവെന്ന് അതിനർത്ഥമില്ല. അതേ വിദ്യുത് ശക്തി കേന്ദ്രത്തിന് അതിവിപുലമായ വ്യവസായശാലയിലെ യന്ത്രങ്ങളെ വിപുലമായ വോൾട്ടേജിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നു. അതുപോലെ ഭഗവത് അവതാരങ്ങൾ പരിമിതമായ ശക്തി മാത്രമേ പ്രദർശിപ്പിക്കാറുള്ളൂ. എന്തെന്നാൽ ആ പ്രത്യേക ദൗത്യത്തിന് അത്രമാത്രം ശക്തി മാത്രമേ ആവശ്യമുള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. വേറെ ആരൊക്കെ കൈ ഉയർത്തിയിട്ടുണ്ട്? അവർക്ക് ചാൻസ് കൊടുക്കുക. ഹരേ കൃഷ്ണ. രാജി മാതാജി, ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വായിച്ചു. ഹരേ കൃഷ്ണ പ്രഭുജി. അതൊന്ന് മേലേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. ദൃഷ്ടാന്തമായി ഭഗവാൻ പരശുരാമനും നരസിംഹ ഭഗവാനും യഥാക്രമം ആജ്ഞാനിഷേധികളായ ക്ഷത്രിയരെ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്യുകയും മഹാശക്തനും നാസ്തികനുമായ ഹിരണ്യകശിപുവിനെ വധിച്ച് അസാമാന്യമായ ശൗര്യം പ്രദർശിപ്പിക്കുകയും ചെയ്തു. അനിഷ്ടപരമായ തന്റെ പൂരിക ചലനങ്ങൾ കൊണ്ട് മാത്രം അന്യഗ്രഹത്തിലെ ദേവന്മാരെ വിറപ്പിക്കത്തക്ക വിധം അതിശക്തനായിരുന്നു ഹിരണ്യകശിപു. ഭൗതിക അസ്തിത്വത്തിലെ ഉന്നതല ദേവന്മാർ അതിശ്രേഷ്ഠമായ മനുഷ്യരെക്കാട്ടിലും ആയുസ്സിലും സൗന്ദര്യത്തിലും സമ്പത്തിലും പരിച്ഛേദങ്ങളിലും മറ്റെല്ലാ വിധങ്ങളിലും 10 മടങ്ങ് മഹത്വമുള്ളവരാകുന്നു. എന്നിരുന്നാലും അവർ ഹിരണ്യകശിപുവിനെ ഭയപ്പെട്ടു. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ ഹിരണ്യകശിപു എത്ര പ്രബലനാണെന്ന് നമുക്ക് സങ്കല്പിക്കാനാവുന്നതേയുള്ളൂ. എന്നിട്ടും നരസിംഹ ഭഗവാന്റെ നഖങ്ങളാൽ ഹിരണ്യകശിപു ചെറു ഖണ്ഡങ്ങളായി ഛേദിക്കപ്പെട്ടു. ഭൗതികമായി ശക്തരായ ആർക്കും തന്നെ ഭഗവാന്റെ നഖബലത്തിനോട് കിടപിടിക്കാൻ സാധ്യമല്ലെന്ന് ഇത് അർത്ഥമാക്കുന്നു. അതേപോലെ അവരുടേതായ പദവികളിൽ ശക്തിയുക്തം അവസ്ഥിതയായിരിക്കുന്ന ധിക്കാരികളായ രാജാക്കന്മാരെ വധിച്ചുകൊണ്ട് ജാമദഗ്നൻ ഭഗവദുക്തി പ്രദർശിപ്പിച്ചു. ഭഗവാന്റെ അധികാരപ്പെടുത്തപ്പെട്ട അവതാരമായ നാരദനും പൂർണാംശ അവതാരമായ വരാഹവും അധികാരപ്പെടുത്തപ്പെട്ട പരോക്ഷാവതാരമായ ശ്രീബുദ്ധനും സാമാന്യ ജനങ്ങളിൽ വിശ്വാസം ജനിപ്പിച്ചു. രാമാവതാരവും ധന്വന്തരി അവതാരവും ഭഗവാന്റെ കീർത്തിയെയും ബലരാമൻ, മോഹിനി, വാമനൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ സൗന്ദര്യത്തെയും ദത്താത്രേയൻ, മത്സ്യം, കുമാരൻ, കപിലൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ അതീന്ദ്ര വിജ്ഞാനത്തെയും നരനാരായണ അവതാരങ്ങൾ ഭഗവാന്റെ പരിത്യാഗത്തെയും പ്രദർശിപ്പിച്ചു. ആകയാൽ പ്രത്യക്ഷവും പരോക്ഷവുമായ ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങൾ വിഭിന്ന സവിശേഷതകളെ സ്പഷ്ടമാക്കി. എന്നാൽ ആദി ഭഗവാനായ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷന്റെ സമ്പൂർണ്ണ ലക്ഷണങ്ങളെയും പരിപൂർണ സവിശേഷതകളെയും പ്രദർശിപ്പിച്ചു. ആകയാൽ അപ്രകാരം സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ്സായി ശ്രീകൃഷ്ണ ഭഗവാനെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ പ്രദർശിപ്പിച്ച അതിശ്രേഷ്ഠവും അനന്യസാധാരണവുമായ സവിശേഷത തന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമായ ഗോപികമാരോടൊത്തുള്ള അദ്ദേഹത്തിന്റെ ലീലകളാകുന്നു. കാമരൂപേണ അഭിവ്യക്തമാക്കപ്പെട്ടതിലും ഗോപികമാരോടൊത്തുള്ള ഭഗവാന്റെ ലീലകൾ അതീന്ദ്രിയ അസ്തിത്വത്തിലുള്ളതും പരമാനന്ദപൂർണവും വിജ്ഞാന സമ്പൂർണവുമാകുന്നു. ഗോപികമാരോടൊത്തുള്ള ഭഗവാന്റെ ലീലകളുടെ സവിശേഷ ആകർഷണത്തെ ഒരിക്കലും തെറ്റായി വ്യാഖ്യാനിക്കരുത്. ഈ അതീന്ദ്രിയ ലീലകളെ സംബന്ധിച്ച ഭാഗവതം 10ാം സ്കന്ധത്തിൽ വിശദമാക്കുന്നു. ഗോപികമാരോടൊത്തുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളുടെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കാൻ ഒരാളെ പ്രാപ്തമാക്കുന്നതിനായി ഭാഗവതം പഠിതാവിനെ മറ്റ് സ്കന്ധങ്ങളിലൂടെ ക്രമേണ ഊർജിതപ്പെടുത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി.
ബിനി മാതാജി, ഹരേ കൃഷ്ണ. വായിച്ചു. ഹരേ കൃഷ്ണ. പ്രാമാണിക കേന്ദ്രങ്ങളെ ആധാരമാക്കിയുള്ള ശ്രീലജീവ ഗോസ്വാമിയുടെ പ്രസ്താവനയനുസരിച്ച് മറ്റെല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. അദ്ദേഹത്തിന് യാതൊരു അവതാര സ്രോതസ്സുമില്ല. ശ്രീകൃഷ്ണ ഭഗവാനിൽ സ്വയം പരമസത്യത്തിന്റെ സർവ്വലക്ഷണങ്ങളും സമഗ്രമായി കാണപ്പെടുന്നുവെന്ന് മാത്രമല്ല, ഭഗവത്ഗീതയിൽ ഭഗവത് സമാനമായോ ഉപരിയായോ യാതൊരു സത്യവും ഇല്ലെന്ന് ഭഗവാൻ നിശ്ചിതമായി പ്രഖ്യാപിക്കുന്നു. ഈ ഉദ്ധരണിയിൽ സ്വയം എന്ന പദത്തിന് സവിശേഷ ഊന്നൽ നൽകിയിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിൽ നിന്ന് വിഭിന്നമായ യാതൊരു ഉറവിടവും ഇല്ലെന്ന് സ്ഥിരീകരിക്കാനാണ്. എന്നിരുന്നാലും മറ്റിടങ്ങളിൽ അവതാരങ്ങളെ അവരുടേതായ സവിശേഷ ദൗത്യങ്ങളെ കണക്കിലെടുത്ത ഭഗവാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അവരെ ഒരു സ്ഥലത്തും പരമസത്വം അഥവാ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കുന്നില്ല. ഈ ശ്ലോകത്തിൽ സ്വയം എന്ന പദം വിശിഷ്ടമായ പരമോന്നതാധികാരത്തെ സൂചിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി, ഹരേ കൃഷ്ണ. പ്രഭുജി, ഹരേ കൃഷ്ണ. പ്രഭുജി, സ്ക്രീൻ ഒന്ന് മുകളിലേക്ക്. വായിച്ചു. പരമോന്നതമായ ശ്രീകൃഷ്ണൻ ദ്വിതീയനല്ല, അദ്വിതീയനാണ്. ഭഗവാൻ സ്വയം നിരവധി ഭാഗങ്ങളായി, അംശങ്ങളായി, അണുക്കളായി, സ്വയം രൂപ, സ്വയം പ്രകാശ, തദേകാത്മ, പ്രഭാവ, വൈഭവ, വിലാസ, അവതാര, ആവേശ, ജീവാത്മ എന്നിങ്ങനെ സ്വയം വിസ്തരിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, സർവത്തിലും യഥായോഗ്യമായ വ്യക്തികളിലും വ്യക്തിത്വങ്ങളിലും ആവശ്യം വേണ്ടുന്ന അസംഖ്യം ശക്തികളും സംഭരിച്ചു നൽകിയിരിക്കുന്നു. അതീന്ദ്രിയ വിഷയത്തിൽ അവഗാഹമുള്ള പണ്ഡിതർ പരമോന്നതനായ ശ്രീകൃഷ്ണന്റെ പ്രധാന 64 സവിശേഷ ലക്ഷണങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിച്ചിരിക്കുന്നു. ഭഗവാന്റെ സർവ വിസ്തരണങ്ങളും അഥവാ വിഭാഗങ്ങളും ഈ വിശേഷ ഗുണങ്ങളുടെ നാമമാത്രമായ ശതമാനം ഉൾക്കൊള്ളുന്നുള്ളൂ. എന്നാൽ വിശേഷ ഗുണങ്ങൾ ശ്രീകൃഷ്ണനിൽ 100% ആവിഷ്ടമായിരിക്കുന്നു. മാത്രമല്ല, ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വവിസ്തരണങ്ങളായ സ്വപ്രകാശ, തത് ഏകാത്മ മുതൽ അവതാരങ്ങൾ വരെയുള്ള വിഭാഗങ്ങളെല്ലാം തന്നെ വിഷ്ണു തത്വങ്ങളാകുന്നു. അവ ഈ സവിശേഷ ഗുണങ്ങൾ 93% ഉടമസ്ഥതയിലാക്കിയിരിക്കുന്നു. അവതാരമോ ആവേശമോ ഈ ഇരു വിഭാഗങ്ങൾക്കും മധ്യയല്ലാത്ത ശിവഭഗവാൻ ഈ സവിശേഷ ഗുണങ്ങളുടെ ഏകദേശം 84% അധീനതയിലാക്കിയിരിക്കുന്നു. എന്നാൽ ജീവിതത്തിന്റെ വിഭിന്ന പദവിയിലുള്ള വ്യക്തിഗത ആത്മാക്കൾ അങ്ങേയറ്റം 73% ഈ സവിശേഷ ഗുണങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിലെ ബദ്ധജീവിതത്തിൽ ജീവാത്മാക്കൾ ഈ ഗുണങ്ങൾ അത്യധികം തുച്ഛമായ അളവിൽ ജീവാത്മാക്കളുടെ ധർമാനുസൃത ജീവിതത്തിന്റെ ഏറ്റക്രമം അനുസരിച്ച് കൈവശമാക്കിയിരിക്കുന്നു. ജീവാത്മാക്കളിൽ അതിശ്രേഷ്ഠനും ഏകപ്രപഞ്ചത്തിന്റെ പരമനേതാവും ബ്രഹ്മദേവനാകുന്നു. അദ്ദേഹം സവിശേഷ ഗുണങ്ങളിൽ 78% പൂർണ്ണമായി ആർജിച്ചിരിക്കുന്നു. മറ്റെല്ലാ ദേവന്മാരും അതേ സവിശേഷ ഗുണങ്ങൾ അല്പമാത്രമായ അളവിൽ സ്വന്തമാക്കിയിരിക്കുന്നു. അതേസമയം മാനവരിൽ ഗുണങ്ങൾ അത്യധികം തുച്ഛമായ അളവിലാണ് നിലകൊള്ളുന്നത്. മനുഷ്യന്റെ പരിപൂർണതയുടെ മാനദണ്ഡം ഈ സവിശേഷ ഗുണങ്ങളെ 78% സമ്പൂർണമായി വികസിപ്പിക്കുകയാണ്. ശിവൻ, വിഷ്ണു അല്ലെങ്കിൽ ഭഗവാൻ, കൃഷ്ണൻ എന്നിവർക്കുള്ള സമാന സവിശേഷ ഗുണങ്ങൾ ജീവാത്മാക്കൾ ഒരിക്കലും സ്വായത്തമാക്കില്ല. 78% അതീന്ദ്രിയ ഗുണങ്ങൾ സമ്പൂർണമായി സ്വായത്തമാക്കി ജീവാത്മാവിന് ദേവ പദവിയിലേക്ക് ഉയരാമെങ്കിലും അവന് ശിവൻ, വിഷ്ണു അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നിവരെ പോലെ ആയിത്തീരാൻ ഒരിക്കലും സാധ്യമല്ല. കാലക്രമേണ അവനൊരു ബ്രഹ്മാവായി തീരാം. ആത്മീയ ആകാശത്തിലെ എല്ലാ ഗ്രഹനിവാസികളായ ദൈവിക ജീവാത്മാക്കളും ഹരിധാമം എന്നും മഹേശധാമം എന്നും അറിയപ്പെടുന്ന വിഭിന്ന ആത്മീയ ഗ്രഹങ്ങളിലെ ഭഗവാന്റെ ശാശ്വത സഹചാരികളാണ്. സർവമാന ആത്മീയ ഗ്രഹങ്ങൾക്കും ഉപരിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തെ കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനമെന്ന് അഭിസംബോധന ചെയ്യുന്നു. പൂർവമായി പ്രസ്താവിച്ച 78% സവിശേഷ ഗുണങ്ങളും പരിപൂർണമായി സ്വായത്തമാക്കിയ ശ്രേഷ്ഠ ജീവാത്മാക്കൾക്ക് നിലവിലെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ശേഷം കൃഷ്ണലോകം എന്ന ഗ്രഹത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുന്നതാണ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം പ്രഭുപാദര് വളരെ വിശദമാക്കിയിട്ട് പറഞ്ഞു തന്നിരിക്കുന്നു അല്ലെ.
അത് അത്രയും പ്രധാനപ്പെട്ടതാ. അതുകൊണ്ട് അതിന്റെ ഭാവാർത്ഥത്തിലെ എല്ലാ കാര്യങ്ങളും പ്രഭുപാദര് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കുൻ ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദ് കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രമാനന്ദേ. ഹരേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പോ ഈ ശ്ലോകത്തില് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാകുന്നു അല്ലെ. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് നമുക്കിവിടെ ശ്രീമദ് ഭാഗവതം ഉറപ്പിച്ച് പറഞ്ഞിരുന്നു അല്ലെ. നമുക്ക് പലപ്പോഴും സംശയങ്ങൾ ഉണ്ടാവാം. എന്താണ് എല്ലാവർക്കും കേരളത്തിൽ പൊതുവേയുള്ള സംശയമാണ് അല്ലെ, കൃഷ്ണനും എന്താണ് ഒരു അവതാരമല്ലേ, വിഷ്ണുവിന്റെ അവതാരമല്ലേ എന്ന് അല്ലെ എല്ലാവരും പലപ്പോഴും പറയുന്നത്. അതിനുള്ള തെളിവാണ് ശ്രീമദ് ഭാഗവതത്തിലുള്ള തെളിവാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനാകുന്നു എന്ന്. എല്ലാ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിൽ തന്നെ കുറെ ശ്ലോകങ്ങളിലൂടെ നമ്മൾ പഠിച്ചു അല്ലെ. ഭഗവാനാണ് എല്ലാറ്റിന്റെയും നേതാവ് അല്ല, എല്ലാ ദേവന്മാരുടെയും അല്ലെ. അഹം മാതൃഹി ദേവാനാമെന്ന് നമ്മൾ പഠിച്ചു. അഹം സർവസ്യ പ്രഭു മത്ത സർവം പ്രവർത്തിത. ഭഗവാനാണ് ആധ്യാത്മിക ഭൗതിക ലോകങ്ങളുടെ ഒക്കെ ഉറവിടം എന്ന് പഠിച്ചു അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നത് മത്ത പരതരനാന്യ കിഞ്ചിതസ്ത്യ ധനഞ്ജയ എന്ന് പറഞ്ഞ്, എനിക്ക് ഉപരിയായിട്ടോ എനിക്ക് തുല്യനായിട്ടോ ആരും തന്നെ ഇല്ലെന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. അങ്ങനെ അനേകം പ്രാവശ്യം നമ്മള് ശ്രീമദ് ഭഗവത്ഗീത തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യം അല്ലെ. ആ ബ്രഹ്മസംഹിതയിലെ വരികളും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് എന്താ പറയുന്നത്? ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. ആ ഗോവിന്ദനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ അല്ലെ. എല്ലാറ്റിന്റെയും നീന്ത സർവ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ഉത്ഭവത്തിനായിട്ട് കാരണമൊന്നും വേണ്ട അല്ലെ. അതാണ് ഗജേന്ദ്രൻ പറയുന്നുണ്ട്, നമോ നമസ്തേ അഖിലകാരനായ നിഷ്കാരനായ അത്ഭുതകാരനായ. നമോ നമസ്തേ അഖിലകാരനായ, എല്ലാറ്റിന്റെയും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാനാണ്. എന്നാൽ ഭഗവാനോ നിഷ്കാരനായ, ഭഗവാന്റെ ആവിർഭാവത്തിന് യാതൊരു കാരണവുമില്ല അല്ലെ. ഭഗവാന്റെ ആ സ്രോതസ്സിന് അതിന് വേറെന്തെങ്കിലും കാരണമുണ്ടോ? പരമദിവ്യോത്തമ പുരുഷനായിട്ട് ലോക വൃന്ദാവനത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാന് വേറെ എവിടുന്നെങ്കിലും എനർജി കിട്ടിയിട്ടാണോ, ശക്തി കിട്ടിയിട്ടാണോ അവിടെ ശ്രീകൃഷ്ണ ഭഗവാനായിട്ടുള്ളത്? അല്ല അല്ലെ. ആ ഭഗവാൻ നിഷ്കാരണ, എന്താണ് വേറെ യാതൊരു കാരണവുമില്ലാത്ത തന്നെ ഭഗവാൻ അവിടെ ഉണ്ട്. ഗോലോക വൃന്ദാവനത്തിൽ സ്ഥായിയായിട്ട് എപ്പോഴും ഉണ്ടല്ലേ. അപ്പോൾ മറ്റുള്ള എല്ലാറ്റിന്റെയും കാരണഭൂതനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ് അല്ലെ. എല്ലാറ്റിനെയും, എല്ലാ ജീവാത്മാക്കളെയും സമസ്ത പ്രപഞ്ചങ്ങളെയും സമസ്ത ബ്രഹ്മാണ്ടങ്ങളെയും എല്ലാറ്റിനെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ് അല്ലെ. നമ്മളിവിടെ പഠിക്കുന്നത് ഓരോ ബ്രഹ്മാണ്ടത്തിലുള്ളത് അങ്ങനെയുള്ള ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിലുള്ള ഒരു പകലിലുള്ള അവതാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നത് അല്ലെ. അങ്ങനെ എത്രയോ നമ്മൾ പഠിച്ചു. കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട് അല്ലെ. പ്രഭുപാദർ പറയുന്നു, ഒരു കടുകിന്റെ ചാക്കില്, ഒരു കടുകിന്റെ ചാക്ക്, ഒരു ബാഗ്, അതില് എത്രയോ കടുകുണ്ടാവും അല്ലെ. അതിലൊരു കടുകാണ് നമ്മുടെ ഈ ബ്രഹ്മാണ്ടം അല്ലെ. അപ്പോൾ ആ ഒരു ബ്രഹ്മാണ്ടത്തിലുള്ള ഒരു ബ്രഹ്മാവിന്റെ ഒരു പകലിലുള്ള അവതാരങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മളിവിടെ പഠിക്കുന്നത് അല്ലെ. അപ്പൊ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട് അല്ലെ. അവിടെയൊക്കെ ഇങ്ങനെയുള്ള അവതാരങ്ങളുണ്ട്. അതാണ് പറയുന്നത് ഭഗവാന്റെ അവതാരങ്ങള് സമുദ്രത്തിലെ തിരമാലകൾ പോലെയാണ്, നമുക്ക് എണ്ണാൻ സാധിക്കില്ല എന്ന് പറയുന്നത് അല്ലെ. ഇതൊക്കെ എവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്? ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് അല്ലെ. അപ്പൊ ആ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ അല്ലെ. അപ്പൊ ഭഗവാൻ നിന്ന് എന്തുവാണ് പറയുന്നത്? അതിനെക്കുറിച്ച് നമ്മള് ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിരുന്നു അല്ലെ. ഭഗവാൻ എന്ന് പറയുന്നത്
ഒരാളെ മാത്രമേ പറയുന്നുള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം അല്ലെ. മറ്റുള്ള ഇപ്പൊ ശിവദേവന്റെ ഭക്തനായ ചിലപ്പോഴൊക്കെ അവര് ശിവഭഗവാൻ എന്നൊക്കെ വിളിക്കും അല്ലെ. ചിലപ്പോഴ് മറ്റുള്ള എന്താണ് ഓരോ ഉപദേവതമാരെയൊക്കെ അവര് ഭഗവാൻ, ഗണപതി ഭഗവാൻ അല്ലെ, സുബ്രഹ്മണ്യ ഭഗവാൻ എന്നൊക്കെ വിളിക്കും. എന്നാൽ ഭഗവാൻ എന്നുള്ളതിന്റെ നിർവചനം പരാശരമുനി പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. ഐശ്വര്യസ്യ സമഗ്രസ്യ വീരസ്യ യശസ്സ ശ്രിയോ ജ്ഞാന വൈരാഗ്യേ ചൈവ ശനനം ഭഗം ഇതി ഗണ. ഷഡൈശ്വര്യങ്ങൾ പൂർണ്ണമായിട്ടുള്ളത് ആരാണോ അതാണ് ഭഗവാൻ എന്നുള്ളത്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളത്. സമ്പത്ത്, സൗന്ദര്യം, ശക്തി, ജ്ഞാനം, യശസ്, ഇതൊക്കെ ഉണ്ടെങ്കിലും അതിനോടൊന്നും അറ്റാച്ച്മെന്റും ഇല്ല, വൈരാഗ്യം. അപ്പൊ ഇത് എല്ലാ ഗുണങ്ങളും പൂർണ്ണമായിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ആണ് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രമാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. മറ്റ് ചിലയിടങ്ങളിലൊക്കെ അങ്ങനെ ഭഗവാൻ എന്ന് പരാമർശമുണ്ടെങ്കിലും അവർക്ക് ഭഗവാൻ എന്നുള്ളതിന്റെ നിർവചനമായിട്ടുള്ളത് ഈ എല്ലാ ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് അല്ലെ, എല്ലാവരിലും കൂടിയും കുറഞ്ഞും ഇരിക്കും അല്ലെ. അതാണ് ഇതിന്റെ പർപ്പറ്റിൽ പ്രഭുപാദർ പറയുന്നുണ്ട്. ബ്രഹ്മാവിനെയും ശിവനെയും വിഷ്ണുവിനെയൊക്കെ കുറിച്ച് പറയുന്നത് അല്ലെ. അപ്പോ ഈ ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ 64 ഗുണങ്ങളുണ്ട് അല്ലെ. അത് ഭഗവാന് മാത്രമേ ഉള്ളൂ ആ 64 ഗുണങ്ങളെ കുറിച്ചിട്ടും. അപ്പൊ അതിനെ കുറിച്ചിട്ട് നമുക്ക് ചുരുക്കിയിട്ട് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഗുണങ്ങളെ കുറിച്ച് പറയുന്നു. 64 ഗുണങ്ങൾ. മുഴുവൻ ശരീരത്തിന്റെയും മനോഹരമായ സവിശേഷതകൾ. 2 മംഗളകരമായ എല്ലാ സ്വഭാവങ്ങളും ഉൾക്കൊള്ളുന്നു. 3 വളരെയധികം പ്രസാദകനാണ്. 4 അതിപ്രകാശവത്താണ്. 5 ശക്തൻ. 6 സർവദാ യുവത്വം. 7 അത്ഭുതകരമായ ഭാഷാശാസ്ത്രജ്ഞൻ. 8 സത്യസന്ധൻ. 9 പ്രസാദകരമായി സംസാരിക്കുന്നു. 10 വാഗ്ഭവത്തോടു കൂടിയവൻ, വാചാലൻ. 11 അത്യന്തം പാണ്ഡിത്യമുള്ളവൻ. 12 വളരെ ബുദ്ധിമാൻ. 13 ദിവ്യപുരുഷൻ അഥവാ പ്രതിഭ. 14 കലാപാണ്ഡിത്യം. 15 അത്യന്ത കൗശലക്കാരൻ. 16 അതിവിദഗ്ധൻ. 17 നന്ദിയുള്ളവൻ. 18 ദൃഢചിത്തൻ. 19 സമയത്തെയും സാഹചര്യങ്ങളെയും കുറിച്ച് വിദഗ്ധനായ ഒരു ന്യായാധിപൻ. 20 വേദങ്ങളുടെ ആധികാരികത കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നു. 21 പരിശുദ്ധം. 22 സ്വയം നിയന്ത്രിതൻ. 23 നിശ്ചലൻ. 24 സഹിഷ്ണുതയുള്ളവൻ. 25 ക്ഷമിക്കുന്നവൻ. 26 ഗൗരവക്കാരൻ. 27 സ്വയം സംതൃപ്തിയുള്ളവൻ. 28 സന്തുലിതാവസ്ഥ കൈവരിക്കുന്നവൻ. 29 മഹത്തായത്. 30 ധർമ്മിഷ്ഠൻ. 31 വീരശൂരൻ. 32 അനുകമ്പയുള്ളവൻ. 33 മര്യാദയുള്ളവൻ. 34 മൃദുലഹൃദയൻ. 35 ഉദാരചിത്തൻ. 36 ലജ്ജാശീലമുള്ളവൻ. 37 ശരണാഗതി ചെയ്ത ആത്മാക്കളുടെ സംരക്ഷകൻ. 38 സന്തുഷ്ടൻ. 39 ഭക്തിയുടെ അഭ്യുതകാംക്ഷി. 40 സ്നേഹത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. 41 മംഗളകരം. 42 ഏറ്റവും ശക്തൻ. 43 യശസ്വി. 44 ജനപ്രിയൻ. 45 ഭക്തരോട് കാരുണ്യമുള്ളവൻ. 46 എല്ലാ സ്ത്രീകൾക്കും ആകർഷകം തോന്നുന്നവൻ. 47 ആരാധകൻ. 48 സമ്പന്നൻ. 49 ശ്രദ്ധേയൻ. 50 പരമോന്നത നിയന്താവ്. അപ്പൊ ഇത്ര 50 ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പോ ഇവിടെ പറയുന്നു ഈ മേൽ പറഞ്ഞിട്ടുള്ള 50 ഗുണങ്ങളിൽ ചിലപ്പോൾ ഭാഗികമായി ബ്രഹ്മാവിൽ പ്രകടമാണ്. എല്ലാ ഗുണങ്ങളും അല്പമായിട്ട് ഈ ബ്രഹ്മാവിൽ കാണാൻ സാധിക്കും. എന്നാൽ എല്ലാം പൂർണ്ണമായിട്ടുണ്ടാവില്ല ഭഗവാന്റെ അത്ര തന്നെ. അപ്പൊ ബ്രഹ്മാവിന് 50 ഗുണങ്ങളാണ് ഉള്ളത്. പിന്നെ 51ാമതായിട്ട് മാറ്റമില്ലാത്തത്. 52 എല്ലാം അറിയുന്നവൻ. 53 എക്കാലത്തും ആരോഗ്യമുള്ളവൻ. 54 സത് ചിത് ആനന്ദൻ. 55 എല്ലാ നിഗൂഢമായ പൂർണ്ണതകളും കൈവശമുള്ളവൻ. 56 സങ്കല്പാതീതമായ കഴിവുകൾ
കഴിവുകളുള്ളവൻ. ഇപ്പോ 56 അല്ലെ. ഈ 56 ഗുണങ്ങളും ശിവനിലും കാണാൻ സാധിക്കും. ഭഗവാന്റെ അത്ര പൂർണ്ണമായിട്ടുണ്ടാവില്ല. ഈ 56 ഗുണങ്ങളും ശിവനിലും ഉണ്ട്. നേരത്തെ ബ്രഹ്മാവിൽ പറഞ്ഞല്ലേ 50 ഗുണങ്ങൾ, ഇവിടെ ശിവന് 56 ഗുണങ്ങളായിട്ട് പറയുന്നു. പിന്നെ 57 അളവറ്റ പ്രപഞ്ചങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എല്ലാ അവതാരങ്ങളുടെയും യഥാർത്ഥ ഉറവിടം. 58 59 അവൻ കൊല്ലുന്ന ശത്രുക്കൾക്ക് മോക്ഷം നൽകുന്നവൻ. 60 മുക്താത്മാക്കളെ ആകർഷിക്കുന്നവൻ. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള 60 ഗുണങ്ങൾ വിഷ്ണുവിനും ഉണ്ട്. പിന്നെ 64 ഗുണങ്ങൾ, മറ്റാരിലും കാണാത്ത 4 ഗുണങ്ങൾ കൂടിയുണ്ട് ഭഗവാന്റെ ആയിട്ട്. ഈ അതീന്ദ്രിയ ഗുണങ്ങളെല്ലാം ശ്രീകൃഷ്ണന്റെ വ്യക്തിപരമായ സവിശേഷതയിൽ അത്ഭുതകരമായി പ്രകടമാണ്. ഈ 60 ഗുണങ്ങൾ കൂടാതെ കൃഷ്ണന്റെ 4 കൂടിയുണ്ട്. അവ നാരായണനിൽ പോലും പ്രകടമല്ല. അപ്പോൾ വിഷ്ണുവിലെ ഈ ഗുണങ്ങളില്ല. 60 ഗുണങ്ങൾ വരെയാണ് വിഷ്ണുവിന് ഉള്ളത്. പിന്നീട് ഉള്ളത് ഒന്ന്, അത്ഭുതകരമായ പലതരം വിനോദങ്ങൾ നിർവഹിക്കുന്നവൻ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ബാല്യകാല വിനോദം. അപ്പൊ അതിനെ എന്താണ് ലീല മാധുരി എന്ന് പറയല്ലേ, ഭഗവാന്റെ ലീലകൾ ചെയ്യാനുള്ള അതൊന്ന് എക്സ്ട്രാ ആയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രേമവും സ്നേഹവും നിറഞ്ഞ ഭക്തന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പിന്നെ മൂന്നാമതായിട്ട് പുല്ലാങ്കുഴൽ വായിക്കുന്നതിലൂടെ പ്രപഞ്ചത്തിലുടനീളമുള്ള എല്ലാ ജീവജാലങ്ങളെയും ആകർഷിക്കാൻ കഴിയുന്നു. സൗന്ദര്യത്തിന്റെ അതിശയകരമായ ഒരു മികവ് അദ്ദേഹത്തിനുണ്ട്. അത് സൃഷ്ടിയിൽ ആർക്കും കിടനിൽക്കുവാൻ കഴിയില്ല. 60 കൂടാതെ 4 ഗുണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ലീലാമാധുരി, ഭഗവാന്റെ ലീലകൾ അല്ലെ, അത്രയും ലീലകൾ, ഭഗവാന്റെ ലീലകൾ അത്രയും മാധുര്യമുള്ളതാണ്. ഇപ്പോ നമുക്ക് വിഷ്ണുവിന്റെ ലീലകൾ ഇങ്ങനെ കാണാൻ സാധിക്കും. വെണ്ണം മോഷ്ടിക്കുന്നത്, ഗോപികമാരുടെ വസ്ത്രം മോഷ്ടിക്കുന്നത് അല്ലെ, യശോദാമ കയറിൽ പിടിച്ച് കെട്ടി, കയർ കൊണ്ട് പിടിച്ച് വിരലിൽ കെട്ടുന്നത്, ഇതൊക്കെ വിഷ്ണുവിനെ സാധിക്കില്ല അല്ലെ. വിഷ്ണു ആ ഐശ്വര്യ ഫോമിലാണുള്ളത് അല്ലെ, വൈകുണ്ഠത്തിൽ. അപ്പൊ ഭഗവാന്, ആ ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമേ ഇങ്ങനെയുള്ള ലീലകളൊക്കെ ഉള്ളൂ. പിന്നെ ആ പ്രേമമാധുരി അല്ലെ, ഭക്തന്മാരുമായിട്ട് അത്രയും ആ പ്രേമബന്ധം എന്താണ്, ഓരോരോ ഭാവത്തിൽ നമ്മൾ പഠിച്ചല്ലേ, ഓരോ എന്താണ് ശാന്തം, പിന്നെ ദാസ്യം, സാഖ്യം അല്ലെ, വാത്സല്യം, മാധുര്യം എന്നീ രസങ്ങളിലൊക്കെ നമുക്ക് ഭക്തന്മാർക്ക് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാം അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട്. എന്നാല് വിഷ്ണുവിനും മറ്റുള്ള അവിടുത്തൊന്നും ഇത് സാധ്യമല്ല. പിന്നീട് പറയുന്നത് രൂപമാധുരി അല്ലെ, ഭഗവാന് ആ ത്രിഭംഗ സുന്ദരമായിട്ടുള്ള രൂപം, ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം അല്ലെ, അതിനെക്കുറിച്ച് ആ ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് സ്തുതിക്കുന്ന അല്ലെ, വേണും കണന്തം അരവിന്ദ ദളായ ദാശം ബൃഹാവതാംസമസിതാംബുജ സുന്ദരാംഗം കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാം. കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം എന്ന് പറഞ്ഞു, കോടിക്കണക്കിന് കാമദേവന്മാരെ പോലും മോഹിപ്പിക്കുന്നതാണ് ഭഗവാന്റെ സൗന്ദര്യം അല്ലെ. ഭഗവാന് വേറൊരു പേര് കൂടിയുണ്ട് അല്ലെ, എന്താണത്, മദനമോഹൻ എന്ന് പറയും അല്ലെ. ആ കാമദേവനെ പോലും മോഹിപ്പിക്കുന്നവരാ അല്ലെ. എന്നാലോ ആ രാധാറാണിയോ ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി മദനമോഹന മോഹിനിയാണ് അല്ലെ. ആ ഭഗവാനെ പോലും മോഹിപ്പിക്കുന്നതാണ്. ആരാണത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയിൽ ആണ് അല്ലെ, ഭഗവാനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ് ആ എനർജി. അപ്പോ ഇങ്ങനെയുള്ള 4 ഗുണങ്ങള് അധികമായിട്ടുണ്ട് അല്ലെ. പിന്നെ വേണുമാധുരി പറയുന്നു, ഭഗവാന്റെ ആ ഓടക്കുഴൽ അല്ലെ, അത് വിളിക്കുമ്പോൾ ആണ് പശുക്കളെ വിളിക്കുന്നത്, ഗോപികമാരെ വിളിക്കുന്നത്, ഗോപന്മാരെ വിളിക്കുന്നത്, അങ്ങനെ എല്ലാറ്റിനും. പിന്നെ എന്താണ്, യമുനാ നദി, ഒരു ഓടക്കുഴൽ വിളിക്കുമ്പോൾ യമുനാ നദി പുറകിലേക്ക് പോകും, പിന്നെ അത് ഇങ്ങോട്ട് മുന്നോട്ടേക്ക് കയറി വരും, പിന്നെ ചന്ദ്രനെ അവിടെ നിശ്ചലമാക്കി നിർത്തും. അങ്ങനെ കുറെ വിശേഷണങ്ങളുണ്ട് ഭഗവാന്റെ ആ ഓടക്കുഴലിന്. അതിനെ ബാസുരി, മുരളി അല്ലെ, അങ്ങനെയൊക്കെ പല പേരുകളിലും അറിയപ്പെടുന്ന, ഓരോരോ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ആ ഭഗവാന്റെ ഓടക്കുഴലിനെ. അപ്പോ ഈ 4 ഗുണങ്ങളും അധികമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അപ്പൊ 50 ഗുണങ്ങളാണ് ബ്രഹ്മാവിനുള്ളത് അല്ലെ. അത് പൂർണ്ണമായിട്ടും ഭഗവാനെ പോലെ പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കില്ല.
അല്ലെ? ചിലപ്പോഴൊക്കെ ഭാഗികമായി ബ്രഹ്മാവിൽ പ്രകടമാണെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നീട് 56 ഗുണങ്ങളാണ് ശിവനുള്ളത്, 60 ഗുണങ്ങളാണ് വിഷ്ണുവിനുള്ളത്. 64 ഗുണങ്ങളുമുള്ളത് ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമേ ഉള്ളൂ അല്ലെ? ബ്രഹ്മാവ് ഇവിടെ പറയുന്നു, ഞാനൊരു ചെറിയ ജീവനാണ്, പരമദൈവമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഒരു ചെറിയ ഭാഗവും ഭഗവത് ദാസനുമാണ്. ഭഗവാന്റെ സംഘം ഉപേക്ഷിച്ച് വേദനയിൽ ജനിക്കാൻ നിർബന്ധിതനായി വീണ്ടും വീണ്ടും യാതനകൾ നിറഞ്ഞ ലോകത്തിൽ ജനിച്ചു. നമ്മള് ഭഗവാൻ പരിപൂർണനാണ് അല്ലെ? നമ്മളൊക്കെ എന്താണ്, നമ്മൾ സ്വതന്ത്രരാണ് എന്നൊക്കെ നമ്മൾ പറയും അല്ലെ? നമുക്ക് എത്രമാത്രം സ്വാതന്ത്ര്യമുണ്ട്? നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പരിമിതമാണ് അല്ലെ? ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ. അപ്പൊ നമ്മളൊക്കെ എന്താണ്, ആ ഭഗവാന്റെ അംശമാണ് അല്ലെ? ഭഗവാന്റെ ശക്തി പരിധിയില്ലാത്തതാണ് അല്ലെ? നമ്മുടെയൊക്കെ ശക്തി പരിമിതമാണ്. ഭഗവാൻ, നമ്മൾ പഠിച്ചു, ഭഗവാന്റെ ആ വിയർപ്പിൽ നിന്ന് തന്നെ അവിടെ സമുദ്രം ഉണ്ടാക്കിയിട്ട് അതിൽ ശയിക്കുന്നു അല്ലെ? കാരണം അതൊക്കെ വിഷ്ണു അങ്ങനെ ഗർഭദശ അവരൊക്കെ അവരുടെ വിയർപ്പിൽ നിന്നാണ് അവിടെ സമുദ്രം ഉണ്ടാക്കിയിട്ട് അതിൽ കഴിയുന്നത്. ഈശ്വരനാണ് യഥാർത്ഥത്തിൽ എല്ലാം ചെയ്യുന്ന ആൾ, ഭഗവാനാണ്. ഒക്കെ അത് അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് മാത്രം അല്ലെ? ഭഗവാൻ സർവവ്യാപിയും സർവശക്തനും സർവജ്ഞനുമാണ്. എല്ലാവരുടെയും സ്നേഹത്തിനും സേവനത്തിനും ഒക്കെ അർഹതയുള്ളവരാണ് അല്ലെ? നമ്മളൊക്കെ ഭഗവാന്റെ നിത്യസേവകനാണെന്ന് അല്ലെ? നമ്മളൊക്കെ ജീവേര സ്വരൂപഹോയ് നിത്യേര കൃഷ്ണദാസ്, നമ്മളൊക്കെ ഭഗവാന്റെ സേവകനാണ് എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള പൊസിഷൻ. അപ്പൊ അതുകൊണ്ട് ആരാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ എന്ന ആ നാമത്തിന് അർഹതയുള്ള, യഥാർത്ഥത്തില് അതിന്റെ യഥാർത്ഥമായിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്? ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമേ. മറ്റുള്ള തരത്തിൽ മറ്റുള്ള ദേവീദേവന്മാരുടെ ഭക്തന്മാരൊക്കെ ഭഗവാൻ എന്ന് പറയും അല്ലെ? എന്നാൽ ശാസ്ത്രപ്രകാരം യഥാർത്ഥമായിട്ടും എല്ലാ പൂർണ്ണമായിട്ടുള്ള എല്ലാ സവിശേഷതകളും എല്ലാ ഗുണങ്ങളും ഉള്ളത് ശ്രീകൃഷ്ണ ഭഗവാനിൽ മാത്രമാണ് അല്ലെ? മറ്റതൊക്കെ ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിലും ജീവാത്മാക്കളിലും അല്പം ഗുണങ്ങളൊക്കെ കാണും അല്ലെ? അപ്പൊ അതാണ് പ്രഭുപാദർ ഇതിൽ പറയുന്നു, ചിലപ്പോൾ ജീവാത്മാക്കൾക്ക് ബ്രഹ്മാവിനോളം ആവാൻ പറ്റും, ആ ബ്രഹ്മാവിന്റെ പൊസിഷനിൽ എത്താൻ പറ്റുമെന്ന് പറയുന്നു. ഇപ്പൊ ഭഗവാന് മറ്റുള്ള അസുരന്മാരെയൊക്കെ വധിക്കാനായിട്ട് ഭഗവാന് ആയുധങ്ങളൊന്നും വേണ്ട ഇവിടെ പറയുന്നു അല്ലെ? ആ പരശുരാമൻ ഒറ്റക്കാണ് 17 അശ്വനി പടകളെ അങ്ങനെ വധിക്കുകയുണ്ടായി അല്ലെ? മഹാഭാരതത്തിലെ ആയുധത്തിൽ 18 അശ്വനി പടകളൊക്കെ ഉള്ള അതിന് പാണ്ഡവരും മറ്റുള്ള സൈനികരൊക്കെ വേണ്ടി വന്നു അല്ലെ? എന്നാൽ പരശുരാമൻ ഒറ്റയ്ക്ക് 21 പ്രാവശ്യം ആ ക്ഷത്രിയരൊക്കെ ഉന്മൂലനം ചെയ്യുകയുണ്ടായി അല്ലെ? ആ ഹിരണ്യകശിപും അല്ലെ? ഭക്തപ്രഹ്ലാദനെ ദ്രോഹിക്കുന്നത് ആ ഹിരണ്യകശിപിനെയും വധിക്കുകയുണ്ടായി. ഹിരണ്യകശിപുവിനെ വധിക്കാൻ എന്താണ് ഭഗവാന്റെ ആ നഖങ്ങൾ മാത്രം വേണ്ടി വന്ന അതിനെ കുറിച്ചിട്ട് ജയദേവ ഗോസ്വാമി പറയുന്നു, തവക്കര കമലവരെ നഖ അത്ഭുത ശൃംഗ ദളിതാ ഹിരണ്യകശിപു തനു ബൃന്ദ കേശവദ്രീത നരഹരി രൂപ ജയ ജഗദീശ ഹരി. അതിന് എന്താണ്, ഭഗവാന് ആയുധങ്ങളൊന്നും വേണ്ടി വന്നില്ല അല്ലെ? ഹിരണ്യകശിപു പറഞ്ഞിട്ടുള്ളത് എന്താണ്? ആയുധങ്ങൾ കൊണ്ട് തന്നെ വധിക്കാൻ പാടില്ല. അപ്പൊ ഭഗവാന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് ആ ഒരു വണ്ടിനെ പിടിച്ചമർത്തുന്നത് പോലെ ആ ഹിരണ്യകശിപിന്റെ മാറിനെ പിളർന്നിട്ടുള്ളത് അല്ലെ? മറ്റുള്ള എല്ലാ അസുരന്മാരെ നോക്കിയാലും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞല്ലേ, ബകാസുരൻ, നഗാസുരൻ, എന്താണ് ശകടാസുരൻ അല്ലെ, പൂതന, ഇവരൊക്കെ ഭഗവാൻ എന്താണ് ഭഗവാന്റെ കൈ കൊണ്ട് കാലുകൊണ്ടും പൂതനെ ചുണ്ടുകൊണ്ടു അല്ലെ? അങ്ങനെ ഓരോരാളെയും എല്ലാവരെയും അവരൊക്കെ വധിക്കാനായിട്ട് കംസനെ ആയാലും എല്ലാരെയും ഭഗവാന്റെ
ഓരോരോ അംഗങ്ങൾ കൊണ്ടാണ് വധിച്ചിട്ടുള്ളത് അല്ലെ. അല്ലാതെ ഭഗവാൻ ആയുധങ്ങളൊന്നും വേണ്ട അല്ലെ. അപ്പൊ ഭഗവാന് നഖങ്ങൾ കൊണ്ട് തന്നെ ഇത്രയും ശക്തിമാനായിട്ടുള്ള ആ ഒരു നോട്ടം കൊണ്ട് ദേവന്മാരെ ഒക്കെ ഭയപ്പെടുത്തുന്ന ആ ഹിരണ്യകശിപിനെ വധിക്കാനും ഭഗവാന്റെ ആ കൈവിരലിലെ നഖങ്ങൾ മാത്രം മതിയായിരുന്നു. ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിണ്ടായി അല്ലെ. ആ ഇടത് കൈയുടെ ചെറുവിരലിന്റെ ആ നഖത്തിന്റെ മുകളിലാണ് ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തെ 7 പകലും 7 രാത്രിയും എടുത്തുയർത്തിയുണ്ടായത്. ഓരോരോ അവതാരങ്ങൾ നേരത്തെ പറിച്ചു അല്ലെ. അതെല്ലാം ഭഗവാന്റെ ഓരോരോ ഗുണങ്ങളുമായിട്ട് എന്താണ് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. രാമാവതാരവും ധന്വന്തരി അവതാരവും ഭഗവാന്റെ കീർത്തിയെയും, ബലരാമൻ, മോഹിനി, വാമനൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ സൗന്ദര്യത്തെയും, ദത്താത്രേയൻ, മത്സ്യം, 4 കുമാരന്മാർ, കപിലൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ വിജ്ഞാനത്തെയും, നരനാരായണ അവതാരങ്ങൾ ഭഗവാന്റെ പരിത്യാഗത്തെയും പ്രദർശിപ്പിച്ചു. ആകയാൽ പ്രത്യക്ഷവും പരോക്ഷമായ ഭഗവാൻ വ്യത്യസ്ത അവതാരങ്ങൾ വിഭിന്ന സവിശേഷതകളെ സ്പഷ്ടമാക്കി. എന്നാൽ ആദി ഭഗവാനായ ശ്രീകൃഷ്ണൻ പരമദിവ്യ പുരുഷന്റെ സമ്പൂർണ്ണ ലക്ഷണങ്ങളെയും പരിപൂർണ സവിശേഷതകളെയും പ്രദർശിപ്പിച്ചു അല്ലെ. അപ്പൊ ഭഗവാനായിട്ട് വരുമ്പോഴേ ആ എല്ലാ ഗുണങ്ങളും, എല്ലാ ഐശ്വര്യങ്ങളും, എല്ലാ സൗന്ദര്യം എല്ലാം അല്ലെ. ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരെയും സർവ ആകർഷകനാണ് അല്ലെ. എല്ലാവരെയും ആകർഷിക്കുന്നവൻ. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ വരുമ്പോൾ അത് അദ്ദേഹത്തിലെ എല്ലാ ഗുണങ്ങളും കാണാൻ സാധിച്ചു അല്ലെ. എന്നാലും മറ്റുള്ള അവതാരങ്ങൾ എടുക്കുമ്പോൾ അത് എന്ത് ലക്ഷ്യത്തിന് വേണോ അവർക്ക് ആ പൂർണ്ണ അല്ലെ ജ്ഞാനമായിട്ടാകുമ്പോൾ കുമാരന്മാരും മറ്റുള്ളവരൊക്കെ ആ ജ്ഞാനം നൽകാനായിട്ട് അല്ലെ. പിന്നെ നരനാരായണന്മാർ ആ വൈരാഗികളായിട്ട് അല്ലെ അത് പരിത്യാഗത്തെ കാണിച്ചു തന്നു. അങ്ങനെ ഓരോരോ അവതാരങ്ങളാകുമ്പോൾ അത് ഓരോരോ ലക്ഷണങ്ങളായിട്ടും ഓരോരോ ഗുണങ്ങളായിട്ട് വന്നെന്നാൽ ഭഗവാൻ തന്നെ വരുമ്പോൾ എല്ലാ ഗുണങ്ങളും, എല്ലാ സവിശേഷതകളോടും, എല്ലാ സൗന്ദര്യത്തോടും കൂടിയൊക്കെ ഭഗവാൻ ഭഗവാന്റെ എല്ലാ വിശേഷണങ്ങളെയും പ്രദർശിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഓരോ അവതാരങ്ങൾ എടുക്കുമ്പോൾ ആ ഭഗവാന്റെ ഒരു ഗുണങ്ങളെ അത്രേ വരുന്നുള്ളൂ എന്ന് വെച്ചിട്ട് എന്താണ് ഇവിടെ അത്രയേ ഉള്ളൂ എന്ന് ഒരിക്കലും അർത്ഥമില്ല അല്ലെ. പ്രഭുപാദ രീതി ഇവിടെ എന്താണ് ആ വൈദ്യുതിയുടെ ഉദാഹരണം പറയുന്നത്. വൈദ്യുതി നമ്മുടെ വീട്ടിലൊരു ചെറിയ ബൾബ് കത്തുന്നതെന്ന് വെച്ചിട്ട് എന്താണ് ഒരു 10 വോൾട്ടിന്റെ 9 വോൾട്ടിന്റെ ബൾബേ കത്തുന്നുള്ളൂ എന്ന് വെച്ചിട്ട് ആ പവർ സ്റ്റേഷനിൽ അത്രയും മാത്രമേ കറണ്ട് ഉള്ളൂ എന്നാണോ അർത്ഥം? അല്ല അല്ലെ. അവിടെ അത്രയും കൂടുതലുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ ഇതിൽ വരുമ്പോ അത്ര മാത്രമേ ഉള്ളൂ എന്നാണുള്ളത് അല്ലെ. അതിന്റെ സ്രോതസ് അത്രയും കൂടുതലാണ്. അപ്പോൾ അതുപോലെ ഭഗവാൻ ഓരോ ലക്ഷ്യത്തിനായിട്ട്, ഓരോ അവതാര ഉദ്ദേശത്തിനായിട്ട് വരുമ്പോൾ ആ ഗുണങ്ങൾ മാത്രം അവിടെ കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയുന്നത് എന്താണ്, ഒരു സാധാരണ ജീവാത്മാവിന് അല്ലെ 78% അതീന്ദ്രിയ ഗുണങ്ങൾ സമ്പൂർണ്ണമാക്കി സ്വായത്തമാക്കി ജീവാത്മാവിന് ദേവപദവിയിലേക്ക് ഉയരാമെങ്കിലും അവന് ശിവൻ, വിഷ്ണു അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണ എന്നിവരെ പോലെ ആയിത്തീരാൻ ഒരിക്കലും സാധ്യമല്ല. കാലക്രമേണ അവന് ഒരു ബ്രഹ്മാവായി തീരാം. ആത്മീയാകാശത്തിലെ എല്ലാ ഗൃഹനിവാസികളായ ദൈവിക ജീവാത്മാക്കളും ഹരിധാമം എന്നും മഹേശധാമം എന്നും അറിയപ്പെടുന്ന വിഭിന്ന ആത്മീയ ഗ്രഹങ്ങളിലെ ഭഗവാന്റെ ശാശ്വത സഹചാരികളാണ്. സർവമാന ആത്മീയ ഗ്രഹങ്ങൾക്ക് ഉപരിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തെ കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. പൂർവമായി പ്രസ്താവിച്ച 78% സവിശേഷ ഗുണങ്ങളും പരിപൂർണമായി സ്വായത്തമാക്കിയ ശ്രേഷ്ഠ ജീവാത്മാക്കൾക്ക് നിലവിലെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ശേഷം കൃഷ്ണലോകം എന്ന ഗ്രഹത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുന്നു. അപ്പൊ നമുക്കൊരിക്കലും ഭഗവാനാവാൻ പറ്റില്ല അല്ലെ. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. നമുക്ക് ഇന്ന് കലിയുഗത്തിൽ ധാരാളം ആൾക്കാരെ കാണാം ഞാനും ഭഗവാനാണെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇവർക്ക് ഭഗവാനാണെങ്കിൽ ഈ 64 ഗുണങ്ങളും ഒക്കെ കാണണം അല്ലെ. എന്തിനാ പറയുന്നത്? ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള ആ വിഷ്ണുവിന് പോലും ഈ ഗുണങ്ങളില്ല അല്ലെ. പിന്നെയാണോ സാധാ ജീവാത്മാക്കളായിട്ടുള്ള ആൾക്കാർക്ക് അല്ലെ അവര് ഭഗവാനാണെന്ന് സ്വയം പറഞ്ഞു നടക്കുന്നു. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണല്ലേ. ഇന്ന് പാണ്ഡവ നിർജ്ജല ഏകാദശിയാണ്.
അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണിത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭീമസേനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ലീലയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഭീമസേന് വിശപ്പ് കൂടുതലാണ് അല്ലെ. പാണ്ഡവരിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പ്രസാദം കഴിക്കുന്നത് ആരാണ്? ഭീമസേനാണ് അല്ലെ. അപ്പൊ ഭീമസേന് അത്രയും വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏകാദശിയൊന്നും ഒരിക്കലും എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ മറ്റുള്ളവരൊക്കെ ദ്രൗപദിയും അർജുനനും യുധിഷ്ഠിരനും നകുലനും സഹദേവനും ഇവരൊക്കെ ഏകാദശി എടുക്കുന്നു. അപ്പോ ആ ഭീമന് മാത്രം ഏകാദശി എടുക്കാൻ പറ്റുന്നില്ല. അപ്പോ ഭീമൻ വ്യാസദേവനോട് പറയുകയുണ്ടായി, എൻ്റെ സഹോദരങ്ങളും എല്ലാവരും ഏകാദശി എടുക്കുന്നു, അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പം ഞാൻ മാത്രം നരകത്തിലേക്ക് പോകുമല്ലോ, അതിനെന്താണ് ഒരു പരിഹാരം എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോ എങ്ങനെയാണ് ഏകാദശി എടുക്കാത്ത, എങ്ങനെയാണ് ആ പാപത്തിൽ നിന്നൊക്കെ എങ്ങനെയാണ് മുക്തനാവാൻ കഴിയുക എന്ന് ചോദിക്കുന്നു. അപ്പോ അതിനായിട്ട് വ്യാസദേവൻ പറഞ്ഞു കൊടുക്കുന്നു, ഈ ഏകാദശി ജ്യേഷ്ഠമാസത്തിൽ മെയ് ജൂൺ മാസങ്ങളിൽ വരുന്ന നിർജ്ജല ഏകാദശി എടുത്തു കഴിഞ്ഞാൽ, ഈ ഏകാദശി എടുത്തു കഴിഞ്ഞാൽ നീ മറ്റുള്ള ഏകാദശിയൊന്നും എടുക്കാത്തതിന്റെ എടുക്കാത്തത് കൊണ്ടുവരുന്ന അതൊക്കെ ആ പാപങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ഈ ഒരു ഏകാദശി നീ നിർജ്ജല ഏകാദശിയായിട്ട് വെള്ളം പോലും കുടിക്കാത്ത അല്ലെ, അതാണ് നിർജ്ജലം എന്ന് പറയുന്നത്. എന്നും നമ്മൾ സാധാരണ ഏകാദശി ദിവസങ്ങളിലൊക്കെ ചിലയാളൊക്കെ നിർജ്ജലായിട്ട് എടുക്കും, ചിലവരൊക്കെ വെള്ളം കുടിച്ചുകൊണ്ടൊക്കെ എടുക്കും അല്ലെ. അപ്പൊ ഒന്നും കുടിക്കാത്ത, ആ വെള്ളം പോലും കുടിക്കാത്ത എടുക്കുകയാണെങ്കിൽ മറ്റുള്ള ആ വർഷത്തിൽ മുഴുവനായിട്ടുള്ള ഏകാദശിക്ക് എടുത്തതിന്റെ ഫലം ലഭിക്കും എന്ന് പറയുന്നു. അപ്പൊ അത് പ്രകാരം അങ്ങനെ വ്യാസദേവന്റെ ഉപദേശപ്രകാരം ആ ഭീമൻ ആ ഏകാദശി എടുക്കുകയുണ്ടായി. അതാണ് ഭീമ ഏകാദശി എന്നും പറയും, പാണ്ഡവ നിർജ്ജല ഏകാദശി എന്ന് പറയും. അപ്പൊ ഇന്ന് പറ്റുന്നവരൊക്കെ ആ ഏകാദശി എടുക്കുക. അധികം ശരീരം കൊണ്ട് വയ്യാത്തവരൊന്നും അങ്ങനെ നിർജ്ജലമായിട്ട് എടുക്കണ്ട. പറ്റുന്നവരൊക്കെ അങ്ങനെ എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ആ ഭീമസേനോട് ഈ വ്യാസദേവൻ ഈ ഏകാദശിയെ കുറിച്ച് പറഞ്ഞതിലൂടെ മറ്റു പാണ്ഡവരൊക്കെ ഈ ഏകാദശിയുടെ മഹത്വത്തെ കുറിച്ച് കേട്ടപ്പോൾ ദൃഢനിശ്ചയത്തോടെ അത് അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. അന്നു മുതൽ ഭീമസേനൻ ഈ നിർജ്ജല ഏകാദശി ദിവസം വ്രതം അനുഷ്ഠിക്കുവാൻ തുടങ്ങി. അതുകൊണ്ട് ഇതിനെ പാണ്ഡവ നിർജ്ജല ഏകാദശി അല്ലെങ്കിൽ ഭീമസേന ഏകാദശി, ഭീമ ഏകാദശി എന്ന പേരിലും ഒക്കെ അറിയപ്പെടുന്നു പ്രസിദ്ധമായി. ഇതിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നു. ഈ ഏകാദശി ദിവസം ഉപവസിക്കുന്നവരുടെ സുമേരു അഥവാ മന്ദരപർവ്വത തുല്യമായ പാപപ്രതീകരണങ്ങൾ പോലും നൊടിയിടയിൽ ഭസ്മീകരിക്കപ്പെടുന്നു. അല്ലയോ രാജാവ്, പുണ്യസ്ഥലങ്ങളിൽ കുളിക്കുക, ദാനധർമ്മങ്ങൾ നടത്തുക, വേദമന്ത്രങ്ങൾ ചൊല്ലുക, യാഗം നടത്തുക എന്നിങ്ങനെ ഈ നിർജ്ജല ഏകാദശി ദിനത്തിൽ ചെയ്യുന്ന ഏതൊരു പുണ്യപ്രവൃത്തിയും അളവുറ്റതായി തീരുന്നു എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഇവിടെ വ്യാസദേവൻ പറഞ്ഞു കൊടുക്കുന്നു. ഈ ഏകാദശിയുടെ മഹാത്മ്യം ഭക്തിയോടെ വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്ന ഒരുവൻ വൈകുണ്ഠധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്നു. അമാവാസി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ടും സൂര്യഗ്രഹണ സമയത്ത് പിതൃക്കൾക്ക് തർപ്പണം ചെയ്യുന്നത് കൊണ്ടും ഒരുവൻ നേടുന്ന ഫലം ഈ ഏകാദശിയുടെ മഹാത്മ്യം വെറുതെ കേൾക്കുന്നത് കൊണ്ട് മാത്രം അവർക്ക് ലഭിക്കുന്നു. അപ്പോ പാണ്ഡവ നിർജ്ജല ഏകാദശി പറ്റുന്നവരൊക്കെ വെള്ളമൊന്നും കുടിക്കാതെ എടുക്കുക, പറ്റാത്തവര് അസുഖങ്ങളൊക്കെയുള്ള മരുന്നൊക്കെ കഴിക്കുന്നവര് അത് പ്രകാരം പറ്റുന്ന രീതിയിൽ എടുക്കുക. സാധാരണ എടുക്കുന്ന പോലെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് എടുക്കാൻ പറ്റുന്നവർ അങ്ങനെ എടുക്കുക. പറ്റുമെങ്കിൽ ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. നമ്മള് പ്രഭുപാദർ പറയും എന്താണ്, നമ്മള് ഭഗവാന്റെ സേവനങ്ങളൊക്കെ കൂടുതൽ ചെയ്യുക അല്ലെ, ഭഗവാന്റെ ഭഗവത്ഗീത ഭാഗവതം ഒക്കെ പാരായണം ചെയ്യുക, ഇതൊക്കെ വേണം നമ്മൾ കൂടുതൽ ജപിക്കുക, ഇതൊക്കെ വേണം നമ്മളപ്പോ പറ്റുമെങ്കിൽ എടുക്കുക. അല്ലാതെ നമ്മൾ അവശനായിട്ട് അങ്ങനെ ഒന്നും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ആവരുത്. അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന പോലെ എല്ലാവരും അനുഷ്ഠിക്കുക. പറ്റുന്നവരെ വെള്ളം കുടിക്കാതെ എടുക്കുക, മറ്റുള്ളവർക്ക് വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് അങ്ങനെയൊക്കെ പറ്റുന്ന രീതിയിൽ എല്ലാവരും എടുക്കുക.
മരുന്നൊക്കെ കഴിക്കുന്നവര് അത് കഴിക്കാം. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഏകാദശിയെ കുറിച്ചുള്ളത്. അപ്പൊ നാളത്തെ ദിവസം ആ പാരണ വീട്ടിന്റെ സമയം കൃത്യമായിട്ട് പാരണ വീട്ടുക. ഇന്ന് സൂര്യോദയം മുതൽ നാളെ സൂര്യോദയം വരെയാണ്. അപ്പോൾ നാളെ അതിന്റെ കേരളത്തിലെ ബ്രേക്കിംഗ് ടൈം 6:03 മുതൽ 10:18 വരെയാണ്. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾ നെറ്റിൽ നോക്കിയിട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് ജയ്. തായ് ഗൗർ പ്രേമാനന്ദേ. ഹരേ ഹരി.